എല്ലാവർക്കും ന്യൂസ് ബസ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുറത്തു വന്ന ഏറ്റവും പുതിയ വാർത്തകളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ നടൻ ദിലീപിൻ്റെയും സഹോദരി ഭർത്താവ് സൂരജിൻ്റെയും ശബ്ദം പരിശോധിക്കാൻ കോടതി അനുമതി നൽകി. ശബ്ദം പരിശോധിക്കാനുള്ള തീയതി ക്രൈംബ്രാഞ്ച് തീരുമാനിക്കും. കഴിഞ്ഞ ദിവസം കേസുമായി ബന്ധപ്പെട്ട ഒരു ശബ്ദരേഖ സംവിധായകൻ ബാലചന്ദ്രകുമാർ പുറത്തുവിട്ടിരുന്നു. ഈ ശബ്ദം ദിലീപ് അടക്കമുള്ള പ്രതികളുടേതാണെന്ന് ശാസ്ത്രീയമായി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് പരിശോധന നടത്തുന്നത്. ഒരാളെ തട്ടണമെങ്കിൽ ഗ്രൂപ്പിൽ തട്ടണമെന്നാണ് ഓഡിയോയിൽ പറയുന്നത്. 1 വർഷം ഒരു റെക്കോർഡും ഉണ്ടാകരുത്, ഫോൺ യൂസ് ചെയ്യരുതെന്നും പുറത്തുവിട്ട ഓഡിയോയിലുണ്ട്. ഇത് ദിലീപിൻ്റെ സഹോദരൻ അനൂപ് പറയുന്നതാണെന്നാണ് ബാലചന്ദ്രകുമാർ അവകാശപ്പെടുന്നത്. അതേസമയം ആലുവ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇപ്പോൾ ശബ്ദ സാമ്പിൾ പരിശോധിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. അനുമതി ലഭിച്ച സാഹചര്യത്തിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ പരിശോധന നടത്താൻ സാധ്യതയുണ്ട്. എന്നാൽ എപ്പോഴാണ് പരിശോധന നടത്തേണ്ടത്, എവിടെയാണ് പരിശോധന നടത്തേണ്ടത് എന്ന സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ക്രൈംബ്രാഞ്ചാണ്. ഇത്തരം കേസുകളിൽ സമാനമായ ശബ്ദപരിശോധന നടത്തിയത് കൊച്ചിയിലെ ആകാശവാണിയിലാണ്. അതുകൊണ്ട് സമാനമായ രീതിയിൽ ദിലീപ് അടക്കമുള്ളവരുടെ ശബ്ദം പരിശോധിക്കുന്നതിനുള്ള നീക്കങ്ങളാണ് ക്രൈംബ്രാഞ്ച് നടത്തുന്നത്. ദിലീപ്, അനൂപ്, സുരാജ് എന്നിവരുടെ ശബ്ദ സാമ്പിളുകൾ ഇവിടെ നിന്നും ശേഖരിച്ച് അത് ഫോറൻസിക് ലാബിലേക്ക് അയക്കും. അതിനുശേഷം ബാലചന്ദ്രകുമാർ പുറത്തുവിട്ട ശബ്ദവും ഈ ശബ്ദ സാമ്പിളുകളും തമ്മിൽ യോജിക്കുന്നുണ്ടോയെന്ന് പരിശോധിക്കും. ഈ പരിശോധന നടത്തുന്നത് ഫോറൻസിക് ലാബിലാണ്. ഇവിടെ നിന്നും ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കുക മാത്രമാണ് ചെയ്യുക. 3 പ്രതികളുടെ ശബ്ദ സാമ്പിളുകൾ പരിശോധിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് അന്വേഷണ സംഘം കോടതിയെ സമീപിച്ചത്. അപേക്ഷയിൽ പ്രതിഭാഗത്തിന്റെ കൂടി വാദം കേട്ടതിനു ശേഷമാണ് കോടതി അനുമതി നൽകിയത്. നടിയെ ആക്രമിച്ച കേസ് അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ദിലീപും മറ്റുള്ളവരും ഗൂഢാലോചന നടത്തിയെന്നാണ് ബാലചന്ദ്രകുമാർ ആരോപിക്കുന്നത്. അപ്പോൾ കൂടുതൽ ന്യൂസ് അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.